വെള്ളം വെള്ളം സർവത്ര വെള്ളം, എന്നാൽ കുടിക്കാൻ ഒരുതിരി വെള്ളമില്ല എന്ന് നമ്മൾ ഏറെ കേട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഒരു കിച്ചണിലാണ്. ഈ കിച്ചണിലെ ടാപ്പിലെ വെള്ളം എടുത്തിട്ട് മുൻകാലങ്ങളിൽ എങ്ങനെയാണോ നമ്മൾ കിണറ്റിലെ വെള്ളം ഡയറക്റ്റ് കുടിച്ചത്, അതുപോലെ തന്നെ കുടിക്കാനായി നമുക്ക് സാധിക്കും. ഇങ്ങനെ കിച്ചണിൻ്റെ ടാപ്പ് ഓയിലിൽ കിട്ടുന്ന വെള്ളം കുടിക്കാൻ സാധിക്കും എന്ന് പറയണമെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ ഒരു എഞ്ചിനീയറിംഗ് ഉണ്ട്, ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. അത് വ്യക്തമാക്കി തരാം. വീഗാലാൻഡിൻ്റെ എല്ലാ അപ്പാർട്ട്മെൻറ്റിലും ഉള്ളതുപോലെ തന്നെ ഈ കിങ്സ് ഫോർട്ട് അപ്പാർട്ട്മെൻറ്റിലും നമുക്ക് ആവശ്യത്തിന് കിണറുകളുണ്ട്, ഒപ്പം വാട്ടർ അതോറിറ്റിയുടെ വെള്ളമുണ്ട്, അതുപോലെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് സംവിധാനവുമുണ്ട്. ഇങ്ങനെ കിട്ടുന്ന വാട്ടർ അതോറിറ്റി വഴിയുള്ള വെള്ളം നമ്മൾ ഈ ഒരു സ്റ്റോറേജ് ടാങ്കിൽ സ്റ്റോർ ചെയ്ത് അതിനുശേഷം സാൻഡ് ഫിൽറ്ററിൽ കൂടി അവിടെ ഫിസിക്കലായിട്ടുള്ള ഇമ്പ്യൂരിറ്റീസ് ഫ്ലോട്ടിംഗ് പാർട്ടിക്കിൾസൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം അത് കാർബൺ ഫിൽറ്ററിൽ കയറി ഏതെങ്കിലും ചെറിയ രീതിയിൽ വോളറ്റൈൽ കോമ്പൗണ്ടോ സ്മെല്ലോ ചെറുതായിട്ടുള്ള അയൺ കണ്ടൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് പുറത്ത് വരും. അങ്ങനെ വരുന്ന വെള്ളത്തിനകത്ത് ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ട് നമ്മൾ സോഡിയം ഹൈപ്പോക്ലോറേറ്റ് ആഡ് ചെയ്യും. ഈ വെള്ളം ഐ എസ് സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടുള്ള IS 105 00 എന്ന ക്വാളിറ്റി പാരാമീറ്ററാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത്. ഡെയിലി നമ്മൾ അതിനകത്ത് pH അതുപോലെ റെസിഡ്യൂവൽ ക്ലോറിൻ ഒക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഒപ്പം പറയട്ടെ, ഇതേപോലെ തന്നെയാണ് നമ്മൾ സ്വിമ്മിംഗ് പൂളിൻ്റെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ മോണിറ്റർ ചെയ്യും. ഇവിടെ നിന്ന് ട്രീറ്റ് ചെയ്ത് കിട്ടുന്ന ഈ വാട്ടറാണ് നമ്മുടെയുള്ള എല്ലാ ആവശ്യത്തിലും നമുക്ക് കുളിക്കാനും നനയ്ക്കുവാനും സ്വിമ്മിംഗ് പൂളിലൊക്കെ കൊടുക്കുന്നത് ഇതേ വെള്ളം തന്നെയാണ്. ഇതിൻ്റെ ഒരു ഭാഗം എടുത്താണ് നമ്മൾ ആരോ പ്ലാന്റ് വഴി കയറി നമുക്ക് ഡ്രിങ്കിങ്ങിന് ആൻഡ് കുക്കിങ്ങിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ്ലി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ആരെയെ പറ്റിയിട്ട് ഇനി നമ്മൾ പറയാം. നമ്മൾ നേരത്തെ കണ്ട ഡ്രിങ്കിങ് വാട്ടർ അല്ലെങ്കിൽ ആ ഡ്രിങ്കിങ് വാട്ടറിനെ ഡ്രിങ്കിങ് വാട്ടർ ആക്കുന്ന പ്രോസസ്സ് നടക്കുന്ന സ്ഥലമാണിത്. ഇത് റിവേഴ്സ് ഓസ്മോസിസ് പ്ലാന്റ് ആണ്. നമ്മൾ ഇവിടെ നടക്കുന്നത് പ്രീ ട്രീറ്റഡ് വാട്ടർ ഇതിലേക്ക് ഒരു ഫീഡ് പമ്പ് വഴി ഫീഡ് ചെയ്ത് അതൊരു ഹൈ പ്രഷർ പമ്പിൽ കയറി മൈക്രോൺ ഫിൽറ്റർ വഴി ആരോ മെംബ്രേനിൽ കൂടി പുറത്തു വരുമ്പോൾ ഈ വെള്ളം രണ്ടായിട്ട് മാറും. ഒന്ന് അതിൻ്റെ റിജക്റ്റ് പാർട്ട് ഉണ്ട്, രണ്ട് പെർമിയേറ്റ് പാർട്ട്. റിജക്റ്റ് വെള്ളം പുറത്തേക്ക് പോകും, പെർമിയേറ്റ് പറയുന്ന വെള്ളം നമ്മൾ ഇതിൻ്റെ ഓവർഹെഡ് ടാങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യും. ഈ പെർമിയേറ്റിലോട്ട് പോകുന്ന സ്ഥലത്ത് തന്നെ നമ്മൾ UV കൊടുക്കുന്നുണ്ട്. അതായത് ആരോ വിത്ത് UV ട്രീറ്റഡ് വാട്ടർ ഇതിൻ്റെ ഓവർഹെഡ് ടാങ്കിലുണ്ട്. ഇങ്ങനെ കിട്ടുന്ന വെള്ളം എല്ലാ കിച്ചണിലും ഡ്രിങ്കിങ്ങിനും കുക്കിങ്ങിനും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് വേറൊരു പ്യൂരിഫയർ വാങ്ങി വെക്കേണ്ടതായ കാര്യമില്ല. ധൈര്യമായിട്ട് വെള്ളം കുടിക്കാൻ സാധിക്കും.